ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും അജസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട് ഏകദേശം 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചലഞ്ച് ചെയ്യുന്നത് എൻ്റെ 2 മക്കളാണ്. എൻ്റെ മോൻ ഷബാസ്, എൻ്റെ മോൻ ഷെസിയാണ് കേട്ടോ ചലഞ്ച് ചെയ്യുന്നത്. ഒരു മോനും കൂടി ഉണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മൂന്നാമത്തത് അവന് എൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ, ക്ലാസ് വിട്ട് വന്നിട്ട് അവൻ അവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ അതായത് 2 നാരങ്ങ ഞാനിതാ പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എക്സ്പ്രഷനൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയില്ല, കാരണം 6 നാരങ്ങ കഴിച്ചാലും എക്സ്പ്രഷൻസ് വരും. അപ്പോൾ ഈ നാരങ്ങ എൻ്റെ 2 മക്കൾ വായിലിട്ടിട്ട് ചവച്ചിട്ട് ആരാണ് ഫസ്റ്റ് തുപ്പണത് അവർ ഔട്ടാവും. പക്ഷേ കുറച്ച് നേരം പിടിച്ച് നിൽക്കുന്നത് ആരാന്ന് നോക്കാം. അവരാണ് ഇന്നത്തെ വിന്നർ കേട്ടോ. അപ്പോൾ വിന്നറിന് കൊടുക്കാനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ കയ്യിൽ കരുതിയിട്ടില്ല. പെട്ടെന്ന് തീരുമാനിച്ചതാണ് ചാലഞ്ച് വീഡിയോ ചെയ്യാൻ. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ ഓക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത് മോളേറ്റ്. അപ്പോൾ മോൻ പറഞ്ഞു അവനും കൂടി ഉണ്ടെന്ന്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഒന്ന് ബാച്ചുവിന് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഷെയർ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഇവർ വായിലിട്ടിട്ട് ആരാണ് കുറേ നേരം വായിലിട്ടിട്ട് അതിങ്ങനെ ചവക്കണമെന്ന് നോക്കാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്തു. വായിലിട്ട് വാച്ച് ഔട്ടായി. ഷേസുമോൾ കുറച്ച് നേരം വായിലിട്ടെന്നു. എങ്ങനെയുണ്ട് ബാച്ചു? എക്സ്പ്രഷൻസ് നവരസങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ബാച്ചും വായിലിട്ട് വന്നിട്ട് കുളിച്ചിട്ട് തുപ്പി. അപ്പോൾ ഇന്നത്തെ വിന്നർ ഷേസുമോളാണ്. ഷേസുമോൾ എവിടെ വായിലുണ്ടോ? അപ്പോൾ ഷേസുമോളാട്ടോ ഇന്നത്തെ വിന്നർ. അപ്പോൾ ഷേസക്കുള്ള ഗിഫ്റ്റ് അവരുടെ ഉപ്പാനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ ഒരു ചാലഞ്ച് വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആരെങ്കിലും ഒരാൾ എന്തായാലും വിന്നറാവും. അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്ക് സന്തോഷത്തിന് വേണ്ടി വല്ല ചോക്ലേറ്റ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിന്നർ ഷേസുമോൾ, സെക്കൻഡ് ബാച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളിങ്ങനെ കുഞ്ഞി ചാലഞ്ച് വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഇറ്റ്സ് മീ ഫർവിൻ സൈനിങ് ഓഫ്. ടേക്ക് കെയർ, ബൈ.